ഫാറ്റ് ബേണിങ്ങിന് ആക്ച്വലി സപ്ലിമെന്റുകൾ ഇല്ലെങ്കിലും നമ്മുടെ ശരീരത്തിന് നാച്ചുറലി ആ ഒരു മെറ്റബോളിസം കൂട്ടാൻ പറ്റും. ആ മെറ്റബോളിസം കൂടുന്നതിനാണ് പൊതുവെ ഫാറ്റ് ലോസ് സപ്ലിമെന്റുകൾ ഇറങ്ങുന്നത്. മെറ്റബോളിസം കൂട്ടാൻ അതിലുള്ള കണ്ടന്റ് ആവട്ടെ ഹൈ കഫീൻ, ജിഞ്ചർ, പോമോഗ്രാനൈറ്റ് എക്സ്ട്രാക്ട് പോലുള്ള സാധനങ്ങളാണ് ഈ ഫാറ്റ് ബേണിന് നമ്മുടെ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യാനായിട്ട് ഇതിൽ കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലില് ഉറക്കം കറക്റ്റ് ആക്കുക, വെള്ളം കറക്റ്റ് ആയിട്ട് കുടിക്കുക, നല്ലൊരു ഡൈജഷൻ പ്ലസ് നമ്മുടെ മൂവ്മെന്റ്, ബോഡി മൂവ്മെന്റ് അല്ലെങ്കിൽ ആക്ടിവിറ്റി ഇത് ഇൻക്രീസ് ചെയ്താൽ തന്നെ നമുക്ക് മെറ്റബോളിസം പതിയെ പതിയെ കൂടും. മാത്രമല്ല അത് സ്റ്റേബിൾ ആയിരിക്കും. സപ്ലിമെന്റുകളുടെ ഹെൽപ്പ് സ്ഥിരം ആവശ്യമില്ല. ഇതില്ലാതെ തന്നെ നാച്ചുറലി നമുക്കത് കുറയ്ക്കാനും ഫാറ്റ് ലോസ് ചെയ്യാനും പറ്റും. മെറ്റബോളിസം ഇമ്പ്രൂവ് ആവുകയും ചെയ്യും. അപ്പൊ അതല്ല എപ്പോഴും മെറ്റബോളിക് ബൂസ്റ്റേഴ്സിനേക്കാളും അല്ലെങ്കിൽ ഫാറ്റ് ബേണേഴ്സിനേക്കാളും ഒക്കെ നല്ലത് നാച്ചുറലി കൂടുന്നതല്ലേ. അപ്പൊ ആ ഒരു രീതിയിൽ RDA ബേസ് ചെയ്തുള്ള ഒരു ഡയറ്റ് ചെയ്യാം. നമുക്ക് പോഷകാഹാരം കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ചെലവഴിക്കുന്നേക്കാളും നമ്മൾ എടുക്കുന്ന ഫുഡ് കൂടി പോവാതെ കുറച്ച് കുറവാക്കി നിർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫാറ്റ് ലോസും ചെയ്യാം, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാം.